ഈ വാർത്താ മണിക്കൂറിലെ ഏറ്റവും പ്രധാന വാർത്തകളുമായി ലൈവ് ന്യൂസ് ആരംഭിക്കുന്നു. ഞാൻ എസ് വിജയകുമാർ. തിരുവനന്തപുരം പാറശാലയിലെ യുവാവിന്റെ ദുരൂഹ മരണം കൊലപാതകമെന്ന് ബന്ധുക്കൾ. പെൺസുഹൃത്ത് നൽകിയ ജ്യൂസ് കഴിച്ച ശേഷമാണ് ഷാരോൺ മരിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. കാരണക്കോടത്തെ വനിതാ സുഹൃത്തിന്റെ വീട്ടിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ ഷാരോൺ അവശനായിരുന്നുവെന്നും ബന്ധുക്കൾ പറയുന്നു. അവരുടെ വാക്കുകളിലേക്ക് ആദ്യം. കഴിഞ്ഞ മാസം 14-ാം തീയതി റെക്കോർഡ്, ഇവൻ്റെ റെക്കോർഡ് അവളാണ് എഴുതി കൊടുക്കുന്നത്. ഇവൻ റെക്കോർഡ് എഴുതി വെച്ചിട്ടുണ്ട്, നീ വാ എന്നും പറഞ്ഞിട്ട് ഇവർ വിളിച്ചു. അപ്പോൾ ഇവന് ഈ 14-ാം തീയതി അപ്പോൾ ഇവനും ഇവൻ്റെ ഒരു ഫ്രണ്ട് രജന എന്ന് പറയുന്ന പയ്യനുമായിട്ട് ഇവരുടെ ഒരു സ്കൂട്ടിയിൽ അവിടെ പോയി. അവിടെ പോകാൻ നേരത്ത് പോകുന്ന വഴിക്ക് തന്നെ അച്ഛനും അമ്മയും നടന്നു വരുന്നത് കാണുകയാണ്. അച്ഛനും അമ്മയും നടന്നു വരുന്നത് കണ്ടിട്ട് ഈ കൂട്ടുകാരൻ്റെ അടുത്ത് എൻ്റെ സഹോദരുടെ മകൻ ഷാരോൺ പറഞ്ഞു, ഇതാണ് കുട്ടിയുടെ അവളുടെ അച്ഛനും അമ്മയെന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇവർ നേരെ വീട്ടിൽ പോകുന്നു. വീട്ടിൽ പോകുന്ന രജൻ പുറത്ത് നിൽക്കുന്നു, ഇവൻ അകത്ത് കയറിയപ്പോൾ ഈ രജൻ പുറത്ത് നിൽക്കുകയാണ്. രജൻ പറഞ്ഞ അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഇവൻ പുറത്തിറങ്ങി വരാമെന്നിരുന്നു. അതായത് ഇവൻ പറഞ്ഞു, ഇവൻ മജിസ്ട്രേറ്റിന് മൊഴി കൊടുത്തിട്ടുള്ളതിൽ പറഞ്ഞിട്ടുള്ളത് അവിടെ വച്ച് ഒരു കഷായം ആദ്യം കൊടുത്തു. കഷായം കുടിച്ചതിന് ശേഷം കയ്പെന്ന് ഉള്ള രീതിയിൽ അടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ഒരു മാംഗോ ജ്യൂസ് അതും കൊടുത്ത് അവിടെ വെച്ച് തന്നെ ഛർദ്ദിൽ തുടങ്ങി. അപ്പോൾ ഈ രജൻ എന്ന് പറയുന്ന പയ്യൻ പുറത്ത് നിൽക്കുകയായിരുന്നു. ആ പയ്യൻ പറഞ്ഞ്, നീ എന്തേ നീല കളറിൽ ഛർദ്ദിച്ച് വരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് ഇത് കുടിച്ചെന്ന് പറഞ്ഞ് ആ പയ്യനാണ് നേരെ വീട്ടിൽ കൊണ്ടുവരികയും നേരെ പാറശാല ഹോസ്പിറ്റലിൽ നമ്മൾ കൊണ്ടുപോയി. ഒരു 3 മണിയോടെ പാറശാല ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ അവൻ്റെ മോഷനിൽ ബ്ലഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇൻറ്റേർണൽ ബ്ലീഡിങ് സംശയിച്ച് നേരെ മെഡിക്കൽ കോളേജിൽ വിടുകയാണ്. മെഡിക്കൽ കോളേജിൽ വിട്ട് അന്നേ ദിവസം മെഡിക്കൽ കോളേജിൽ ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എല്ലാം നോർമലായിരുന്നു. പക്ഷേ പിന്നീട് അവൻ്റെ നില വളരെ ക്രിട്ടിക്കലായി. അവസാനം വീണ്ടും, അതായത് ഞങ്ങൾ അന്ന് ഡിസ്ചാർജ് ചെയ്ത് ഞങ്ങൾ വീട്ടിൽ വരികയാണ്. വലിയതോറുള്ള വീട്ടിൽ വന്നിട്ട് കുടുംബ വീട്ടിൽ വന്നിട്ട് അന്ന് രാത്രിയും അതിൻ്റെ പിറ്റേന്ന് നില കണ്ടീഷൻ വളരെ മോശം. അവിടെ ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു, പിന്നെ ഒരു മറ്റേ ഫോർട്ട് ഹോസ്പിറ്റലിൽ കാണിച്ചു. അപ്പോൾ മജിസ്ട്രേറ്റിനും അവൻ മരണമൊഴി കൊടുത്തു. അതും ഇങ്ങനെയായിരുന്നു, അവള് കഷായം കൊടുത്തു, അങ്ങനെയുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഡോക്ടർ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്ത് എന്തോ ആസിഡോ അങ്ങനെ എന്തോ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇൻറ്റേർണൽ ഓർഗൻസ് എല്ലാം ദ്രവിച്ചു പോയിട്ടുണ്ട്. അതാണ് ഇത് വയറ്റിൽ നിന്ന് ബ്ലീഡിങ്, മോശനിൽ ബ്ലാക്ക് കളറിലാണ് മോശം വന്നിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് ബ്ലീഡിങ് ആയതുകൊണ്ട് അവർ പറഞ്ഞു ഇത് അകത്ത് എന്തോ ലൈന് പോയിട്ടുണ്ട്, എന്തോ ഒരു ആസിഡാണെന്നാണ് അവർ പറഞ്ഞത്, പോയിട്ടുണ്ട്. അതാണ് ഇങ്ങനെ പറഞ്ഞത്. മരിച്ച ഷാരോൺ രാജ് പെൺസുഹൃത്തുമായി നടത്തിയ വാട്സപ്പ് ചാറ്റ് 24 ലഭിച്ചു. ജ്യൂസ് നൽകിയെന്ന് സമ്മതിക്കുന്ന യുവതി ജ്യൂസ് നൽകിയതിൽ ക്ഷമാപണം നടത്തുന്നുമുണ്ട്. തീരെ വയ്യ എന്ന് ചാറ്റിൽ ഷാരോണും പെൺകുട്ടിയോട് പറയുന്നുണ്ട്. മരുന്ന് വാങ്ങാനായിരുന്നു നിർദ്ദേശം. തിരുവനന്തപുരത്ത് നിന്ന് ശ്യാമ ആർ ബാബു കൂടുതൽ വിവരങ്ങൾ നൽകും. ശ്യാമ, ഇതിൽ അടിമുടി ദുരൂഹതയാണ്, നമുക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു വിലയിരുത്തലിലേക്ക് എത്താൻ കഴിയുന്നില്ല. ഈ അജ്ഞാത പാനീയം അതെന്താണ് എന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാ. പോലീസിന് എന്തൊക്കെ വിവരങ്ങൾ കിട്ടി? അന്വേഷണത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട വഴിത്തിരിവ് ഉണ്ടായിട്ടുണ്ടോ? വിജയകുമാർ, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, അതായത് ഈ പെൺകുട്ടി തന്നെ അയച്ച ഒരു ചാറ്റിൽ, അത് അയച്ചിരിക്കുന്നത് ഈ ഷാരോണിന്റെ സഹോദരൻ സജിനാണ് അയച്ചിരിക്കുന്നത്. ഈ കുപ്പിയിൽ കാണുന്ന ദ്രാവകമാണ് ഈ ഷാരോണ് നൽകിയത് എന്ന് കാണിച്ചുകൊണ്ടാണ് ഈ യുവതി ഇത് സജിൻ എന്ന് പറയുന്ന ഷാരോണിൻ്റെ സഹോദരൻ അയച്ചിരിക്കുന്നത്. ഇതൊരു അരിഷ്ടമാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഈ കുപ്പിയിലുള്ളതാണ് അയച്ചതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സജിൻ എന്താണ് ആ കുട്ടിയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്? എന്താണ് ഇത് അയച്ചു തന്നിരിക്കുന്നത്? കോകിലാരിഷ്ടം എന്നൊക്കെയാണല്ലോ എഴുതിയിരിക്കുന്നത്. ആ, എൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചായിരുന്നു എന്താണ് കൊടുത്തത്, കഷായം എന്താണ്, എനിക്ക് ചേച്ചി ആ ഫോട്ടോ വേണം എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സൊക്കെ ഇതിൻ്റെ തിരക്കിലാണ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മൂവ്മെൻ്റ് എടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ഈ ഫോട്ടോ പുള്ളിക്കാരി ചേച്ചി എന്തോ അയച്ചു കൊടുത്തിട്ടാണ് എനിക്ക് അയച്ചു തന്നത്. ചേച്ചിയാണ് ഈ ചേച്ചിക്ക് അയച്ചു കൊടുത്തത് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് തന്നത്. പക്ഷേ അത് കാണുമ്പോൾ അറിയാം, നമുക്ക് അത് ഗൂഗിളിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത ഫോട്ടോയാണ്. അതിന് മുമ്പ് ഒരു ഫോട്ടോ അയച്ചു തന്നു, അതിൽ മാർക്കർ ഇട്ട് ആ പേരൊക്കെ ഒന്ന് ജസ്റ്റ് മായ്ച്ചിട്ട് രണ്ടാമത് അയച്ചു തന്ന ഫോട്ടോയാണിത്. ഈ ഒരു വീട്ടിലേക്ക് ഒരു സുഹൃത്ത്, ആ യുവതിയുടെ സുഹൃത്താണല്ലോ താങ്കളുടെ സഹോദരൻ, ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കഷായമാണോ കൊടുക്കുന്നത്? ആ, അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കൈപ്പറിയാനെന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ എൻ്റെ അടുത്ത് ചേച്ചി പറഞ്ഞത് അമ്മ അറിയാതെ രാവിലെ ചേച്ചിക്കുള്ളത് കുടിച്ചതിന് ശേഷം കുറച്ച് മാറ്റി വെച്ചിരുന്നു ചേട്ടന് കൊടുക്കുക, എന്നിട്ട് ഫ്രൂട്ടി ഉണ്ടായിരുന്നു പറഞ്ഞു. ഫ്രൂട്ടിയല്ല മായല്ല വേറെ എന്തോന്നൊക്കെയാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്. പക്ഷേ ഇന്നലെ ഒരു ഫോട്ടോ അയച്ചു, ഇന്നലെ മെനിഞ്ഞാന്ന് ഫോട്ടോ അയച്ചതിൽ ഇത് മായയുടെ ഫോട്ടോ ആണ് അയച്ചതെന്ന് ഒരു കുപ്പി. അതിലും ഉറപ്പല്ല ചേച്ചിക്ക് എന്താണ് കൊടുത്തതെന്ന് പോലും. താങ്കളാണ് ഈ യുവതിയുമായി സംസാരിച്ചത് ഈ സംഭവത്തിന് ശേഷം? ആ, സംഭവത്തിന് ശേഷം ഞാനാണ് സംസാരിച്ചത്. അതിന് മുമ്പ് കോണ്ടാക്ട് ഉണ്ടായിരുന്നു,
അതായത് ചേട്ടനിപ്പോൾ ചാറ്റ് ചെയ്യാൻ താമസിക്കാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ ഉടനെ എന്നെ വിളിക്കും. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചേട്ടന് വിളിച്ചു കൊടുക്കാറുണ്ട്, ഇങ്ങനെ പറയാറുണ്ട്, ചേട്ടാ എന്നെ ചേച്ചി വിളിച്ചിട്ടുണ്ട്, ചേട്ടാ ഇവിടെ ഉറങ്ങി കിടക്കുമ്പോഴത്തേക്കും ഫോൺ എടുക്കാൻ പറ്റാതെ അങ്ങനെ വിളിച്ചു കൊടുക്കാറുണ്ട്. വിജയകുമാർ, അത് രണ്ടാമതായി യുവതിയെ അയച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ആണ്. ഇതിൽ സംശയം പറഞ്ഞപ്പോൾ അയച്ചിരിക്കുന്നത് ഒരു ജ്യൂസ് കമ്പനിയുടെ ഒരു കുപ്പിയുടെ ഫോട്ടോ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അടിമുടി, വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ അടിമുടി ദുരൂഹതയാണ്. അതായത് 14-ാം തീയതി വിജയകുമാർ, ഞാനിപ്പോൾ ഉള്ളത് പാറശാല പോലീസ് സ്റ്റേഷനിലാണ്. ഈ പോലീസ് സ്റ്റേഷനിലാണ് ഈ കേസിന്റെ FIR രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 174 ആണ്, അതായത് അസ്വാഭാവിക മരണത്തിനാണ് ഇവിടെ FIR രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കേസിലെ ഈ കേസിലെ പ്രധാനപ്പെട്ട സാക്ഷിയാണ് റിജിൻ എന്ന ഷാരൂന്റെ സുഹൃത്ത്. റിജിന്റെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ, അതായത് മൊഴി രേഖപ്പെടുത്താൻ വേണ്ടി വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ഈ സംഭവം നടക്കുന്നത് ഈ മരണം സംഭവിക്കുന്നത് 25-ാം തീയതിയാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് 25-ാം തീയതി തന്നെ ഈ കേസിന്റെ FIR രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇന്നാണ് പ്രധാന സാക്ഷിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. അതിനു മുമ്പ് ഫോണിൽ വിളിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഏതായാലും സ്റ്റേറ്റ്മെന്റ് എടുക്കുന്നത് ഇന്നാണ്. നെയ്യാറ്റിങ്കര DYSPയോട് നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് ഇതിലെ കെമിക്കൽ എക്സാമിനേഷൻ, ഇന്റേണൽ ഓർഗൻസിന്റെ കെമിക്കൽ എക്സാമിനേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. FSL ലാബിൽ നിന്ന് അതിന്റെ റിസൾട്ട് വന്ന ശേഷമാണ് മറ്റൊരു നടപടിയിലേക്ക് കടക്കാനെന്ന് പറയുന്നു. ഏതായാലും ഈ കുടുംബം വലിയ പരാതികൾ ഈ കേസിലുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. ഈ പെൺകുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് എടുത്ത ശേഷം കൃത്യമായ ഒരു മറുപടി നൽകില്ല എന്ന തരത്തിലുള്ള പരാതികളൊക്കെ ഈ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും അടിമുടി ദുരൂഹതയുള്ള ഒരു കേസാണ്, വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു കേസാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ യാതൊരു അസുഖങ്ങളും ഇല്ലാത്ത ഒരു യുവാവ് പെട്ടെന്ന് അവശനിലയിലാവുകയും 25-ാം തീയതി അയാളുടെ രണ്ട് വൃക്കകളും കരളും തകരാറിലാവുകയും ഇന്റേണൽ ഓർഗൻസിന്റെ തകർച്ചയെ തുടർന്ന് അയാളുടെ മരണം സംഭവിക്കുകയും ചെയ്യുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പറയുന്നു കൃത്യമായ ഒരു അസംഷനിലേക്ക് എത്താൻ തങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നാണ് അവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല, പ്രൈമറി അസംഷനാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായ ഒരു നിഗമനത്തിലേക്ക് എത്താൻ തങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഏതായാലും ഈ ഇന്റേണൽ ഓർഗൻസിന്റെ കെമിക്കൽ എക്സാമിനേഷന് ശേഷമേ മറ്റൊരു നടപടിയിലേക്ക് കടക്കാൻ സാധിക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. റൂറൽ SPയോട് നമ്മൾ ഈ കാര്യങ്ങളുടെ വിശദീകരണം ഇക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി ലഭിക്കുമെന്ന് വേണം മനസ്സിലാക്കാൻ. വിജയകുമാർ. യെസ്, ശ്യാമാർ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അടിമുടി ദുരൂഹതയാണ്. ഏതെങ്കിലും ഒരു നിഗമനത്തിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിരീക്ഷണങ്ങളിലേക്കോ എത്താൻ കഴിയാത്ത തരത്തിൽ ദുരൂഹതയുണ്ട് ഈ വരുന്ന വിവരങ്ങളിൽ. കൂടുതൽ അന്വേഷണം നടത്തി പോലീസിന് തന്നെ അതിലെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ കഴിയൂ. അതിന് ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ട് കൂടി ലഭിക്കണമെന്നാണ് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരും പറയുന്നത്. മറ്റു ചില പ്രധാന വാർത്തകളിലേക്ക് കടക്കുന്നു. ലൈവ് ന്യൂസ്. പരാതിക്കാരിയെ മർദ്ദിച്ച കേസിൽ പെരുമ്പാവൂർ MLA എൽദോസ് കുന്നപ്പള്ളിയും അഭിഭാഷകരും അടക്കം 5 പേർ പ്രതികൾ. ഇവരെ പ്രതി ചേർത്ത് വഞ്ചിയൂർ പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. അഭിഭാഷകന്റെ ഓഫീസിൽ വെച്ച് മർദ്ദിച്ചു എന്നായിരുന്നു പരാതി. അതേസമയം എൽദോസ് കുന്നപ്പള്ളിയിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് ഈ മാസം 31-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. അല്ലമീൻ തിരുവനന്തപുരത്തു നിന്ന് കൂടുതൽ വിവരങ്ങൾ നൽകും. അമീൻ, എന്തൊക്കെയാണ് വിവരങ്ങൾ? ഇതിൽ നേരത്തെ MLA പ്രതി ചേർത്തിരുന്നു, ഇപ്പോൾ അഭിഭാഷകരും ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകനും അടക്കം 4 പേരെ കൂടി പ്രതി ചേർത്തിരിക്കുന്നു. എന്തൊക്കെയാണ് FIR പറയുന്നത്? വിജയകുമാർ, അഭിഭാഷകന്റെ മുറിയിൽ വെച്ച് തന്നെ മർദ്ദിച്ചു എന്നുള്ളൊരു പരാതി കഴിഞ്ഞ ദിവസം പരാതിക്കാരി വഞ്ചൂർ പോലീസിൽ നൽകിയിരുന്നു. ആ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും പരാതിക്കാരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഈ കേസിലാണ് എൽദോസ് അടക്കം 5 പേരെ പ്രതി ചേർത്തുകൊണ്ട് കോടതിയിൽ നിന്ന് റിപ്പോർട്ട് സമർപ്പിച്ചത്. എൽദോസിന് പുറമെ അഭിഭാഷകരായിട്ടുള്ള അലക്സ് ജോസ്, ഒപ്പം മുൻ അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറായിട്ടുള്ള കുറ്റ്യാനി സുധീർ, ഓൺലൈൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള രാഘം രാധാകൃഷ്ണൻ, ഇങ്ങനെ 5 പേരെയാണ് പുതുതായി ഈ കേസിൽ പ്രതി ചേർത്ത് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതിൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ, ഒപ്പം കേസിൽ നിന്ന് പിന്മാറുന്നതിന് വേണ്ടി വ്യാജരേഖ ചമയ്ക്കൽ, മർദ്ദനം തുടങ്ങിയ വകുപ്പുകളാണ് ഈ പരാതിയിൽ പോലീസ് ചുമത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കോടതി കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ തന്നെ മറ്റ് പല കേസുകളും, ഇതിനു പുറമെ മറ്റു ചില കേസുകൾ കൂടി പുതുതായി എൽദോസിൻ്റെ പേരിൽ ചുമത്തിയിരുന്നു. ഇതിലെല്ലാം മുൻകൂർ ജാമ്യാപേക്ഷ തേടിയിരിക്കുകയാണ് എൽദോസ് കുന്നപ്പള്ളി. ഈ പരാ യുവതിയെ മർദ്ദിച്ചു എന്ന കേസിലടക്കം മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. ഇതെല്ലാം വിധി പറയുന്നതിന് കോടതിയും ഈ മാസം 31-ലേക്ക് മാറ്റുകയും ചെയ്തു. ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എൽദോസിൻ്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിനെ തുടർച്ചയായി ചോദ്യം ചെയ്യുമ്പോഴും ഒരു സഹകരിക്കുന്നില്ല എൽദോസ് എന്നുള്ളതാണ് അന്വേഷണ സംഘം നൽകുന്ന സൂചന. എന്ന് മാത്രമല്ല, ഈ ചോദ്യം ചെയ്യലിനിടെ പലയിടങ്ങളിലും ഈ പരാതിക്കാരി തന്നെ കൊണ്ടുപോയി പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ പല സ്ഥലങ്ങളിലും എത്തിച്ച് പരാതിക്കാരി എൽദോസിനെ കൊണ്ടെത്തിച്ച് തെളിവെടുപ്പും നടത്തിയിരുന്നു അന്വേഷണ സംഘം. ഇനി പരാതിക്കാരുടെ വീട്ടിലേക്കും എൽദോസിനെ കൊണ്ടുപോകുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ് തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസ്. യെസ്, അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്. നേരത്തെ യുവതിയുടെ പരാതിയിൽ
എം എൽ എക്ക് നൽകിയ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഹർജി ഇന്നാണ് നൽകിയത്. ഒരുപക്ഷെ ഇന്ന് തന്നെ ഹർജി പരിഗണിച്ചേക്കുമെന്നും സൂചനയുണ്ട്. അതിൽ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാണ് സർക്കാരിൻ്റെ ആവശ്യം. വിശദമായ പരിശോധനയും അന്വേഷണവും നടക്കേണ്ടതുകൊണ്ട് ഈ ഘട്ടത്തിൽ ജാമ്യം പാടില്ല എന്നതായിരുന്നു പ്രോസിക്യൂഷൻ നിലപാട്. അതാണ് ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാന വാർത്തയിലേക്ക്. യുവതിയുടെ ശരീരത്തിൽ കത്രിക മറന്നു വെച്ചെന്ന പരാതിയിൽ വീഴ്ചയില്ലെന്ന് ആവർത്തിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മെഡിക്കൽ കോളേജ് വിശദീകരിക്കുന്നു. മനുഷ്യാവകാശ കമ്മീഷന് മാതൃശിശു സംരക്ഷണ കേന്ദ്രം സൂപ്രണ്ട് പ്രാഥമിക റിപ്പോർട്ട് നൽകി. സർക്കാർ അന്വേഷണം നടക്കുന്നതിനാൽ ആ റിപ്പോർട്ട് കൂടി കിട്ടിയിട്ട് കൂടുതൽ വിശദമായ റിപ്പോർട്ട് നൽകുമെന്നാണ് ആശുപത്രി സൂപ്രണ്ട് അറിയിക്കുന്നത്. ദിലീപ് ദേവസ്യ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും കോഴിക്കോട് നിന്ന്. ദിലീപ്, എന്തൊക്കെയാണ് മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്ത റിപ്പോർട്ടിൽ ആശുപത്രിക്ക് വിശദീകരിക്കാനുള്ളത്? അവരുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന് പറയുമ്പോൾ എവിടെയാണ് അപ്പോൾ വീഴ്ച പറ്റിയിരിക്കുന്നത് എന്നുകൂടി കണ്ടെത്തേണ്ടതുണ്ടല്ലോ. വിജയകുമാർ, വീഴ്ച സംഭവിച്ചില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും മെഡിക്കൽ കോളേജ് പറയുന്നിരിക്കുന്നത്. അതായത് സർജറി 2017 സർജറി കഴിഞ്ഞ ശേഷം ഉപകരണങ്ങളെല്ലാം എണ്ണി തിട്ടപ്പെടുത്തി അത് കണക്കെടുത്തിരുന്നു. ആ കാര്യങ്ങൾ ഈ അന്ന് ഈ സർജറിയിൽ പങ്കെടുത്ത ജീവനക്കാരുടെ എല്ലാവരുടെയും മൊഴിയെടുത്ത് ആ കാര്യങ്ങളെല്ലാം കണക്കെടുത്ത് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ആ കാര്യങ്ങൾ പ്രാഥമിക റിപ്പോർട്ടായിട്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടാണ് ഈ മനുഷ്യാവകാശ കമ്മീഷന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ല, കത്രിക മറന്നു വെച്ചിട്ടില്ല എന്നുള്ള തന്നെ ആണ് മെഡിക്കൽ കോളേജ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. 2017 ഹർഷിന, അടിവാരം സ്വദേശിയായ ഹർഷിനയുടെ വയറ്റിൽ ശസ്ത്രക്രിയക്കിടയിൽ കത്രിക മറന്നു പോകുന്ന 5 വർഷമാണ് ഈ യുവതി ദുരിതം അനുഭവിച്ച് ജീവിച്ചത്. ഈ വാർത്ത 24 ആയിരുന്നു പുറത്തുവിട്ടത്. 24 പുറത്തുവിട്ടതിന് ശേഷം മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയായിരുന്നു. കേസെടുത്തതിലാണെന്നാണ് ആശുപത്രിയുടെ വിശദീകരണം തേടിയത്. ഇപ്പോൾ സർക്കാർ നിശ്ചയിച്ച അന്വേഷണം നടക്കുകയാണ്. സർക്കാരിൻ്റെ അന്വേഷണം നടന്നതിന് ശേഷം അതിൻ്റെ വിശദമായ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും കൂടുതൽ കാര്യങ്ങൾ ഉണ്ടാകുക, നടപടി ഉണ്ടാകുക എന്ന് പറഞ്ഞ ഈ റിപ്പോർട്ട് നൽകേണ്ട ആശുപത്രി സൂപ്രണ്ടാണ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് ലഭിച്ചാൽ കൂടുതൽ നടപടി ഉണ്ടാകുമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് അറിയിച്ചിരിക്കുന്നത്. വിജയകുമാർ, യെസ്. ദിലീപ് ദേവസ്യയാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ എവിടെയാണ് പിഴവ് പറ്റിയത് എന്നുകൂടി കണ്ടെത്തേണ്ടതുണ്ട്. മെഡിക്കൽ കോളേജിന് വീഴ്ചയില്ല എന്നാണ് അവർ ആവർത്തിക്കുന്നത്. പക്ഷേ പരാതിക്കാരി അവരുടെ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയുമാണ്. അപ്പോൾ അതിൻ്റെ വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ ഒരുപക്ഷെ ഇപ്പോൾ സർക്കാർ നടത്തുന്ന അന്വേഷണം സഹായകം ആകും എന്നാണ് പൊതുവെ കരുതുന്നത്. മെഡിക്കൽ കോളേജിൽ യുവതി മരിച്ചത് കുത്തിവയ്പ്പിൻ്റെ പാർശ്വഫലത്തെ തുടർന്നെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അത് കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. മരുന്നു മാറി കുത്തിവെച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പാർശ്വഫലത്തെ തുടർന്ന് ആന്തരിക അവയവങ്ങൾക്ക് തകരാർ സംഭവിച്ചു എന്നും പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ റിപ്പോർട്ട് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്. വി എസ് രഞ്ജിത്ത് കൂടുതൽ വിവരങ്ങൾ നൽകും കോഴിക്കോട് നിന്ന്. രഞ്ജിത്ത്, എന്താണ് ഇക്കാര്യത്തിൽ പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്? മരുന്നു മാറി കുത്തിവെച്ചു എന്നായിരുന്നു യുവതിയുടെ ബന്ധുക്കളുടെ പരാതി. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത് മരുന്നു മാറിയതല്ല, മരുന്നിന്റെ പാർശ്വഫലമാണെന്ന്. അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? വിജയകുമാർ, തീർച്ചയായിട്ടും. ഇന്നലെ രാവിലെ 6 മണിയോട് കൂടിയിട്ടാണ് ഈ സിന്ധു എന്ന കൂടരഞ്ഞ് സ്വദേശിയായ 45-കാരി മെഡിക്കൽ കോളേജിൽ വെച്ച് മരിക്കുന്നത്. അതിനൊരു 15 മിനിറ്റ് മുമ്പ് അവർക്ക് പെൻസിലിൻ എന്ന് പറയുന്ന കുത്തിവെപ്പ് എടുത്തിരുന്നു. ഈ കുത്തിവെപ്പെടുത്തിനെ തുടർന്ന് അവർ അവശയാവുകയും പിന്നീട് മരണം സംഭവിക്കുകയുമായിരുന്നു. ബന്ധുക്കൾ ആരോപിച്ചത് ഈ കുത്തിവെപ്പെടുക്കുന്ന സമയത്ത് നഴ്സ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അശ്രദ്ധമായാണ് കൈകാര്യം ചെയ്തത്, അതുകൊണ്ട് തന്നെ മരുന്ന് മാറി കുത്തിവെച്ചാണ് ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ളതാണ് കാരണം. അവർ അങ്ങനെ ആരോപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, തലേ ദിവസം വൈകുന്നേരം ഇതേ രീതിയിലുള്ള ഒരു കുത്തിവെപ്പെടുത്തിരുന്നു. ആ പെൻസിലിൻ തന്നെയാണ് കുത്തിവെപ്പെടുത്തത്. അപ്പോൾ യാതൊരു വിധത്തിലുള്ള പാർശ്വഫലങ്ങളും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇത് പരീക്ഷിച്ച ശേഷം, ഈ ടെസ്റ്റ് ഡോസ് എടുത്ത ശേഷമാണ് ഈ പെൻസിലിൻ കുത്തിവെപ്പെടുക്കാൻ തുടങ്ങിയത്. അതിന് 9 മണിക്കൂർ ശേഷം വീണ്ടും കുത്തിവെപ്പെടുത്തപ്പോൾ ഒരു കാരണവശാലും മരണം സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ മരണം സംഭവിച്ചത് മരുന്ന് മാറിയിട്ടാണ് എന്ന് ബന്ധുക്കൾ ആരോപിച്ചു. എന്നാൽ ഇന്നലെ തന്നെ മെഡിക്കൽ കോളേജ് അധികൃതർ പറഞ്ഞിരുന്നു, ഇത്തരത്തിൽ പെൻസിലിൻ കുത്തിവെച്ചാൽ 2-ാമത്തെ ഡോസിലും പാർശ്വഫലങ്ങൾ കാണിക്കാൻ വളരെ അപൂർവമായിട്ടെങ്കിലും സാധ്യതയുണ്ട് എന്ന്. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ഇന്നലെ മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിച്ച അതേ വിശദീകരണം തന്നെയാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. ഈ 2-ാമത്തെ ഡോസിൽ പാർശ്വഫലം ഉണ്ടാവുകയും ആന്തരിക അവയവങ്ങൾക്ക് തകരാറ് സംഭവിക്കുകയും ചെയ്തു, അതിനെ തുടർന്നാണ് മരണം സംഭവിച്ചത് എന്നുള്ളതാണ്. വളരെ അപൂർവമായിട്ടാണെങ്കിലും പരീക്ഷണം നടത്തിയ ശേഷം ആദ്യ ഡോസിൽ പാർശ്വഫലം കണ്ടില്ലെങ്കിലും 2-ാമത്തെ ഡോസിൽ പാർശ്വഫലം ഉണ്ടാകാം എന്ന് തന്നെയാണ് മെഡിക്കൽ കോളേജിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും മെഡിക്കൽ കോളേജിൽ പോലീസാണ് അന്വേഷിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥന് പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
വി എസ് രഞ്ജിത്താണ് ആ വിവരങ്ങൾ നൽകിയത്. അന്വേഷണ ഉദ്യോഗസ്ഥന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കൈമാറി. സെക്കൻഡ് ഡോസ് എടുക്കുന്നതിന് മുൻപ് ഒരു പരിശോധന അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്നതാണ് ഇനി അറിയേണ്ടത്. മരുന്നിൻ്റെ പാർശ്വഫലമാകാം മരണകാരണമായത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. മരുന്ന് മാറി കുത്തിവെച്ചിട്ടില്ല എന്ന് തന്നെ ഈ റിപ്പോർട്ടിൽ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു പ്രധാന വാർത്ത വരുന്നത് ഇടുക്കിയിൽ നിന്നാണ്. ഇടുക്കി കിഴുകാനത്ത് ആദിവാസി യുവാവിനെ കള്ളക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ ഇടുക്കി വൈൽഡ് ലൈഫ് വാർഡൻ ബി രാഹുലിനെ സ്ഥലം മാറ്റി. തിരുവനന്തപുരം ഫോറസ്റ്റ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്കാണ് സ്ഥലം മാറ്റിയത്. മുൻപ് വിഷയത്തിൽ ആരോപണ വിധേയനായ സെഷൻസ് ഫോറസ്റ്റ് ഓഫീസർ അനിൽകുമാറിനെയും സ്ഥലം മാറ്റിയിരുന്നു. രാഹുൽ വിജയൻ കൂടുതൽ വിവരങ്ങൾ നൽകും ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? വകുപ്പുതല നടപടി ഈ രണ്ടുപേരിൽ ഒതുങ്ങുമോ? വിജയകുമാർ, സരുൺ സജി എന്ന ആദിവാസി യുവാവിനെ കള്ളക്കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിൻ്റെ ഒരു പ്രാഥമിക അന്വേഷണം നടക്കുകയായിരുന്നു. സി സി എഫ് നീതു ലക്ഷ്മിക്കായിരുന്നു ഇതിൻ്റെ അന്വേഷണ ചുമതല. ഇതിനിടെ ഇന്നലെ ഈ സംഭവം നടക്കുന്ന ദിവസം, കഴിഞ്ഞ മാസം 20-ാം തീയതിയാണ് ഓട്ടോറിക്ഷയിൽ കാട്ടിറച്ചി കടത്തിയെന്ന് ആരോപിച്ച് സരുൺ സജിയെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടുന്നത്. അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരായിരുന്നു ഈ സരുണിനെ പിടികൂടുന്നത്. ആ കൂട്ടത്തിൽ, ഈ ഉദ്യോഗസ്ഥ സംഘത്തിൻ്റെ കൂട്ടത്തിൽ, താൽക്കാലിക വാച്ചറുടെ ജോലി ചെയ്തിരുന്ന സനിൽകുമാറും ഉണ്ടായിരുന്നു. ഇയാൾ ഇന്നലെ ഈ സി സി എഫിന്, അന്വേഷണ ഉദ്യോഗസ്ഥയായിട്ടുള്ള സി സി എഫ് നീതു ലക്ഷ്മിക്ക് മുമ്പാകെ മൊഴി നൽകിയിരുന്നു. ഇത്തരത്തിലാണ്, അതായത് ഈ ഇറച്ചി മറ്റൊരു സ്ഥലത്ത് നിന്ന് കണ്ടെത്തിയതാണ്. അത് ഈ സരുണിനെ കൊടുക്കുന്നതിന് വേണ്ടി അനിൽകുമാർ, ഫോറസ്റ്റ് ഓഫീസറായിട്ടുള്ള അനിൽകുമാർ, ഈ സരുണിൻ്റെ വാഹനത്തിൽ കൊണ്ടുവെക്കുകയാണെന്ന തരത്തിലുള്ള മൊഴി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ എന്തായാലും ഇടുക്കി വൈൽഡ് ലൈഫ് വാർഡനായിട്ടുള്ള രാഹുൽ ബിയെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവ് വനം വകുപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ആരോപണ വിധേയനായിട്ടുള്ള പ്രധാന ആരോപണ വിധേയനായിട്ടുള്ള സെഷൻസ് ഫോറസ്റ്റ് ഓഫീസറായിട്ടുള്ള അനിൽകുമാറിനെ സ്ഥലം മാറ്റിയിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ അടുത്ത നടപടി വന്നിരിക്കുകയാണ്. എന്തായാലും വനം വകുപ്പിൻ്റെ കുരുക്കായിക്കൊണ്ട് തെളിവുകളെല്ലാം അവർക്കെതിരായിക്കൊണ്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടാണ് ഇപ്പോൾ എന്തായാലും സി സി എഫ് സമർപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾക്കെതിരെ നടപടി ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റ് ആളുകൾക്കെതിരെയും നടപടി ഉണ്ടാകും. അതുണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സരുൺ സജിയുടെ മാതാപിതാക്കൾ എന്തായാലും ഇപ്പോൾ നിരാഹാര സമരം ഉൾപ്പെടെ നടത്തുകയാണ്. ഈ ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിൽ 4 ദിവസമായി നിരാഹാര സമരം ഉൾപ്പെടെ നടത്തുകയാണ്. ക്രൈംബ്രാഞ്ച് ഈ കേസ് അന്വേഷിക്കണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ശരി രാഹുൽ, എന്തായാലും കൂടുതൽ അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമുണ്ട് എന്ന് അവർ ആരോപിക്കുന്നുണ്ട്, ആവശ്യപ്പെടുന്നുണ്ട്. അതിൽ എന്തൊക്കെ തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് നമുക്ക് പരിശോധിക്കാം. രാഹുൽ, ഒരു പ്രധാന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഇടപെടുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന് കോടതിയിൽ തിരിച്ചടി. തുടരന്വേഷണ റിപ്പോർട്ടിനെതിരെ ദിലീപ് സമർപ്പിച്ച ഹർജി വിചാരണ കോടതി തള്ളി. ദിലീപും സുഹൃത്ത് ശരത്തും നൽകിയ ഹർജികളാണ് തള്ളിയത്. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ തള്ളണമെന്നതായിരുന്നു ആവശ്യം. ദിലീപിനെതിരെ ചുമത്തിയ പുതിയ കുറ്റം നിലനിൽക്കുമെന്നാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയത്. സുദിഷ ധർമ്മൻ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. സുദിഷ, എന്തൊക്കെയാണ് കോടതി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്? വിവരങ്ങൾ എന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനമായി ഈ തുടരന്വേഷണ റിപ്പോർട്ട് തള്ളണം എന്ന ആവശ്യം കോടതി നിരസിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. നടിയെ ആക്രമിച്ച കേസിൽ ഇപ്പോൾ ദിലീപിനെ കറുത്ത തിരിച്ചടി നേരിട്ടിരിക്കുന്നു. തുടരന്വേഷണ റിപ്പോർട്ടിനെതിരെയായിരുന്നു ദിലീപ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. തനിക്കെതിരെ ചുമത്തിയിട്ടുള്ള പുതിയ കുറ്റങ്ങൾ നിലനിൽക്കില്ല എന്നുള്ളതായിരുന്നു ദിലീപിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം. ദിലീപും കൂട്ടി ശടത്തമായിരുന്നു ഇക്കാര്യത്തിൽ ഹർജികൾ നൽകിയിരുന്നത്. ഏറ്റവും പ്രധാനമായി 204 ഒപ്പം 201, അതായത് ദിലീപിനെതിരെ 204 ഒപ്പം ശരത്തിനെതിരെ 201 ആയിരുന്നു ഉണ്ടായിരുന്നത്. തെളിവ് ഒളിപ്പിക്കുക എന്നുള്ള കുറ്റമായിരുന്നു ശരത്തിനെതിരെ പുതിയതായി കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. തെളിവ് നശിപ്പിക്കുക എന്ന കുറ്റം ദിലീപിനെതിരെയുമായിരുന്നു ഉണ്ടായിരുന്നത്. ഈ കുറ്റം നിലനിൽക്കില്ല എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു പ്രതികൾ കോടതിയിൽ വാദിച്ചിരുന്നത്. പക്ഷേ ഈ കുറ്റം നിലനിൽക്കും എന്നുള്ളതാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. തുടരന്വേഷണ റിപ്പോർട്ട് ശരിവെക്കുന്നതാണ് ഇപ്പോൾ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന വിധി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ തള്ളണം എന്നുള്ള ആവശ്യം കോടതി നിരസിച്ചിരിക്കുന്നു. ദിലീപിനെതിരെ ചുമത്തിയിട്ടുള്ള പുതിയ കുറ്റങ്ങൾ അത് നിലനിൽക്കും എന്നുള്ളത് കാര്യമാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതാണ്ട് 112 പുതിയ സാക്ഷികളും ഒപ്പം 300 അനുബന്ധ തെളിവുകളുമാണ് പുതിയ അന്വേഷണ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ തുടരന്വേഷണ റിപ്പോർട്ടിൽ ഈ കോടതിയിൽ സമർപ്പിച്ചിരുന്നത്. ഈ തുടരന്വേഷണ റിപ്പോർട്ട് ശരിവെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരമൊരു വിധിയിലേക്ക് കോടതി
വേണ്ടി എത്തിയിരിക്കുന്നത്. ഒപ്പം ഈ മാസം 31 ഈ പ്രതികളോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദിലീപും ശരത്തും, കേസിലെ എട്ടാം പ്രതിയാണ് ദിലീപ്, ദിലീപും സുഹൃത്ത് ശരത്തും 31 ഹാജരാകണം. ഏറ്റവും പ്രധാനമായി ഈ തുടരന്വേഷണത്തിലെ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുന്നതിനാണ് പ്രതികളോട് നേരിട്ട് ഈ മാസം 31 ഹാജരാകാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും റിപ്പോർട്ട് അനുസരിച്ച് കോടതിക്കും അന്വേഷണ സംഘത്തിനും മുന്നോട്ട് പോകാം, വിചാരണ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാം. ഇപ്പോൾ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുക എന്ന് പറയുമ്പോൾ ആ കേസിന്റെ കൂടി വിചാരണയിലേക്ക് കടക്കുന്നു. അതുകൊണ്ടാണല്ലോ ഈ തുടരന്വേഷണ റിപ്പോർട്ട് നിലനിൽക്കും, അത് റദ്ദാക്കിയിട്ടില്ല, അതിലെ കുറ്റങ്ങൾ റദ്ദാക്കിയിട്ടില്ല. കുറ്റപത്രം വായിച്ചു കേൾക്കുന്നതടക്കമുള്ള നടപടിക്രമങ്ങൾക്കായി ഈ മാസം 31 ഹാജരാകണമെന്ന് കോടതി പറയുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ജുഡീഷ്യൽ പ്രോസസ്, ഒരു പ്രധാനപ്പെട്ട നടപടിയായ വിചാരണയുടെ ഘട്ടത്തിലേക്ക് ആ കേസും കടക്കുകയാണെന്ന് കരുതാം അല്ലേ? നമുക്ക് അങ്ങനെ വിലയിരുത്താം. വിജയകുമാർ, തീർച്ചയായും അതെ, നടി ആക്രമണ കേസിലെ വിസ്താരം അത് കഴിഞ്ഞ ഡിസംബർ മുതൽ നിർത്തിവച്ചിരിക്കുകയായിരുന്നു. ഇന്നത്തെ ഈ വിധി കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും ഇതിന്റെ തുടർ വിസ്താരത്തിലേക്ക് അടക്കം കടക്കേണ്ടത്. ആ ഘട്ടത്തിൽ ദിലീപിനെതിരെ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള ഈ കുറ്റങ്ങൾ കൂടി ഈ വിസ്താരത്തിന്റെ സമയത്ത് അതുകൂടി പരിഗണിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേസിലെ ഏറ്റവും പ്രധാനമായി പുതിയതായി ഉള്ള 112 സാക്ഷികളും ഒപ്പം 300+ അനുബന്ധ തെളിവുകളും, ഈ തെളിവുകളടക്കം ഈ നടി ആക്രമണ കേസിന്റെ കൂടി ഭാഗമാകുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ദിലീപിനെതിരെയുള്ള കൂടുതൽ കുറ്റങ്ങൾ കൂടി കൂട്ടിച്ചേർക്കപ്പെടുന്നു എന്നുള്ളതാണ് ഈ തുടരന്വേഷണ റിപ്പോർട്ട് ശരിവെച്ചുകൊണ്ടുള്ള വിധി ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും കനത്ത തിരിച്ചടി ദിലീപിന് നടിയാക്രമണ കേസിൽ നേരിട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തുടരന്വേഷണ റിപ്പോർട്ട് തള്ളണം എന്നുള്ള ദിലീപിന്റെ ആവശ്യം കോടതി നിരസിക്കുകയും ഈ പുതുതായി ചുമത്തിയിട്ടുള്ള കുറ്റങ്ങൾ അത് ശരിവെക്കുകയുമാണ് കോടതി ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. തെളിവ് ഒളിപ്പിക്കുക, തെളിവ് നശിപ്പിക്കുക, ഈ രണ്ട് കുറ്റങ്ങളും ശരിവെച്ചുകൊണ്ടുള്ള കോടതി വിധിയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ മാസം 31 ഈ രണ്ട് പ്രതികളോടും ഹാജരാകുന്നതിന് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. ഒപ്പം അന്ന് തുടരന്വേഷണത്തിന്റെ ഈ കുറ്റപത്രം ഈ പ്രതികളെ വായിച്ചു കേൾപ്പിക്കും എന്നുള്ള കാര്യവും കോടതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നു. വിജയകുമാർ, സുതിഷ ധർമ്മനാണ് വിവരങ്ങൾ നൽകുന്നത്. ദിലീപിന് കോടതിയിൽ ഒരു തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. തുടരന്വേഷണ റിപ്പോർട്ടിനെതിരെ സമർപ്പിച്ച ഹർജി കോടതി നിരാകരിച്ചു. ദിലീപും സുഹൃത്തു ശരത്തും നൽകിയ ഹർജികളാണ് തള്ളിയത്. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ തള്ളണമെന്നതായിരുന്നു ആവശ്യം. ദിലീപിനെതിരെ ചുമത്തിയ കുറ്റം നിലനിൽക്കുമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. തന്നെയുമല്ല, ഈ 31 പ്രതികൾ ഹാജരാകണം, വിചാരണ നടപടികളുമായി മുന്നോട്ട് പോകാമെന്നുകൂടി കോടതി വ്യക്തമാക്കുന്നു. സുതിഷ, ഈ ഉത്തരവിൻ്റെ കൂടുതൽ വിവരങ്ങൾ, അതിലെ മറ്റു പരാമർശങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ ഈ റിപ്പോർട്ടിനെതിരെ പ്രതിഭാഗം മുന്നോട്ട് വച്ചിരുന്നുവല്ലോ, അത് കോടതി പൂർണ്ണമായും നിരാകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഉത്തരവിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമോ? ഇപ്പോൾ അതുകൂടി പ്രസക്തമാകുമല്ലോ ഈ കേസിൽ. വിജയകുമാർ, വിധി പകർപ്പ് കിട്ടിയിട്ടില്ല, അല്പം മുമ്പാണ് ഈ വിധി പ്രസ്താവം കോടതി നടത്തിയത്. അതിനുശേഷം വിശദമായ വിധി പകർപ്പ് കിട്ടും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ബാലചന്ദ്രകുമാറിന്റെ മൊഴിയുമായി ബന്ധപ്പെട്ടാണ് ഈ കേസിൽ ഒരു തുടരന്വേഷണവും ഉണ്ടാകുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് പുതിയ രണ്ട് വകുപ്പുകൾ കൂടി, അല്ലെങ്കിൽ രണ്ട് കുറ്റങ്ങൾ കൂടി അധികമായി ചുമത്തപ്പെടുകയും ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി തെളിവ് നശിപ്പിച്ചു എന്നും ആ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢാലോചന നടത്തിയെടുത്ത് താൻ ഉണ്ടായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ബാലചന്ദ്രകുമാർ വെളിപ്പെടുത്തിയത്. പക്ഷേ ബാലചന്ദ്രകുമാർ വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയാണ് അത്തരം ഒരു ആരോപണം ഉന്നയിച്ചത്, മൊഴി ഉന്നയിച്ചിട്ടുള്ളത് എന്നതടക്കമുള്ള വാദങ്ങളായിരുന്നു പ്രധാനമായും ദിലീപ് ഉയർത്തിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ അന്വേഷണ സംഘത്തിന്റെ തിരക്കഥയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ് ബാലചന്ദ്രകുമാർ എന്നതടക്കമുള്ള വാദങ്ങളും ദിലീപിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ തുടരന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കിക്കൊണ്ട് കേസിന്റെ വിചാരണ നടപടികൾ ഉടൻ പൂർത്തിയാക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ദിലീപിന്റെ ഹർജിയിൽ ഉണ്ടായിരുന്നു. ഈ ഫോൺ സംഭാഷണങ്ങൾ, ഒപ്പം ബാലചന്ദ്രകുമാർ നൽകിയിട്ടുള്ള തെളിവുകൾ ഇതൊക്കെ കെട്ടിച്ചമച്ചതാണ് എന്നതടക്കമുള്ള വാദങ്ങളും ദിലീപ് ഉയർത്തിയിരുന്നു. എഡിറ്റ് ചെയ്ത ഫോൺ സംഭാഷണങ്ങളാണ് ഈ തെളിവുകളിൽ ഉള്ളത് എന്നതടക്കമുള്ള പ്രതിഭാഗത്തിന്റെ വാദങ്ങളെല്ലാം മുഴുവൻ തള്ളിക്കൊണ്ടുള്ള ഒരു വിധി പ്രസ്താവമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പുതിയതായി ചേർക്കപ്പെട്ടിട്ടുള്ള തെളിവ് നശിപ്പിക്കലും ഒപ്പം തെളിവൊളിപ്പിക്കലും, അതായത് ഈ നടി ആക്രമണ കേസിൽ നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ അത് ശരത്തിന്റെ പക്കൽ എത്തുകയും ശരത്ത് അത് ഒളിപ്പിക്കാൻ സഹായിച്ചു എന്നുള്ളതാണ് ശരത്തിനെതിരെയുള്ള ആരോപണം. ഒപ്പം ദിലീപ് ഈ തെളിവ് നശിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ചെയ്തു എന്നതാണ് ദിലീപിനെതിരെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണവും. ബാലചന്ദ്രകുമാറിന്റെ മൊഴിയിലും അത്തരം കാര്യങ്ങൾ തന്നെയാണുള്ളത്. ഈ രണ്ട് കുറ്റങ്ങളും നിലനിൽക്കും എന്നുള്ള ഏറ്റവും പ്രസക്തമായ കണ്ടെത്തലാണ്, അല്ലെങ്കിൽ അത്തരം ഒരു വിധിയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. നടി ആക്രമണ കേസിൽ ഏറ്റവും പ്രധാന വഴിത്തിരിവായിരുന്നു ഈ തുടരന്വേഷണം. ആ തുടരന്വേഷണത്തിലെ കണ്ടെത്തലുകൾ ശരിവെക്കുന്നു എന്നുള്ളതാണ് കോടതിയുടെ വിധി പ്രസ്താവത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. കൃത്യമായ ഉത്തരവ്, അല്ലെങ്കിൽ കോടതിയുടെ പരാമർശം, കോടതി എന്തൊക്കെ കാര്യങ്ങളാണ് ഇക്കാര്യത്തിൽ വീക്ഷിച്ചിട്ടുള്ളത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ വിധി പകർപ്പ് കിട്ടുമ്പോൾ ആയിരിക്കും അതിൽ കൂടുതൽ വ്യക്തത വരിക, അതിൽ കുറച്ചുകൂടി വ്യക്തമായി അതിന്റെ കാര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ തുടരന്വേഷണത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന 112 പുതിയ സാക്ഷികളും ഒപ്പം 300+ അനുബന്ധ തെളിവുകളും ഈ മൊബൈലിൽ ഇരുവരും തമ്മിലുണ്ടായിരുന്ന ശരത്തും
ദിലീപും ഒപ്പം സുഹൃത്തുക്കളും തമ്മിലുണ്ടായിരുന്ന ചാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത്തരം തെളിവുകൾ ഉൾപ്പെടെ പരിഗണിച്ചുകൊണ്ട് ഈ തുടരന്വേഷണത്തിന്റെ ഭാഗമായിട്ടുള്ള 112 പേരുടെ മൊഴികളും ഒപ്പം ഈ 300-ൽ വരുന്ന അനുബന്ധ തെളിവുകളും ഇതടക്കം പരിശോധിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ പരിഗണിച്ചുകൊണ്ടാണ് കോടതി ഇത്തരമൊരു വിധി പ്രസ്താവത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള പരാമർശങ്ങൾ ഇക്കാര്യത്തിലുണ്ടോ എന്നുള്ളത് വിധിപ്പകർപ്പ് കിട്ടുമ്പോൾ കൂടുതൽ വ്യക്തത വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിജയകുമാർ, സുതിഷ, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് മാസ്റ്റർ കേസിനെ എങ്ങനെ ബാധിക്കുമെന്നതായിരുന്നു ഒരു പക്ഷേ പുറത്തു നടന്ന ചർച്ചകളുടെ ചുരുക്കം. അതായത് നടിയെ ആക്രമിച്ച കേസിൽ എത്ര പ്രധാനപ്പെട്ടതായിരുന്നു ബാലചന്ദ്രകുമാറിൻ്റെ ആരോപണവും അതിനെ തുടർന്നുണ്ടായ നടപടികളും ഒക്കെ. അപ്പോൾ അത് ഈ പ്രധാന കേസിനെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന എന്നത് ഈ വിധിയിലും പ്രസക്തമായിരുന്നു. അപ്പോൾ ഇത് ഈ ദിലീപിനും പ്രതിഭാഗത്തിനും എതിരായതുകൊണ്ട് സ്വാഭാവികമായും പ്രോസിക്യൂഷനെ സംബന്ധിച്ച് യഥാർത്ഥ കേസിൻ്റെ ആ മെയിൻ കേസിൻ്റെ വിചാരണയുടെ അടുത്ത ഘട്ടത്തിലും നിർണായകമാണ്. അത് ആ മാസ്റ്റർ കേസിനെയും കൂടി സ്വാധീനിക്കും. അപ്പോൾ പ്രോസിക്യൂഷന് കുറേ കൂടി കരുത്തു പകരുന്നതാണ് ഈ വിധിയെന്ന് നമ്മൾ കരുതിയാൽ അതിൽ തെറ്റു പറയാനാവില്ലല്ലോ, അല്ലേ? വിജയകുമാർ, തീർച്ചയായും പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി കൂടി അല്ലെങ്കിൽ വഴിത്തിരിവായി കൂടി ഈ വിധി വരുന്നു എന്നുള്ളതാണ്. ഈ നടി ആക്രമണ കേസിലെ വിസ്താരം ഏതാണ്ട് പൂർത്തിയാകുന്ന അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെ അടക്കം ഈ വിചാരണയുടെ ഭാഗമാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ആ സമയത്താണ് അല്ലെങ്കിൽ അതിന്റെ വിസ്താരം നടക്കുന്ന ആ സമയത്തേക്കാണ് ഈ വീണ്ടും ഈ ബാലചന്ദ്രകുമാറിന്റെ മൊഴി ഉൾപ്പെടെ വരുന്നത്. ആ ആരോപണങ്ങളിൽ ഇപ്പോൾ അഭിഭാഷകർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. നമുക്ക് അവരോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് ഈ വിധി പ്രസ്താവത്തെ എങ്ങനെയാണ് കോടതി എന്താണ് പറഞ്ഞത്? ഓർഡർ വരട്ടെ, ഓർഡർ കണ്ടല്ലോ, പെറ്റീഷൻ തള്ളി എന്നാണ് തോന്നുന്നത്. ഓർഡർ കണ്ടിട്ടില്ല, ഓർഡർ കാണട്ടെ. സുതീഷ്, പ്രോസിക്യൂഷൻ അഭിഭാഷകനാണ് അജയകുമാറാണ് സംസാരിച്ചത്. അദ്ദേഹം പെറ്റീഷൻ തള്ളി എന്നാണ് തോന്നുന്നത് എന്ന് പറയുമ്പോൾ ദിലീപ് അടക്കമുള്ള പ്രതികൾ നൽകിയ ഹർജി തള്ളി എന്ന് തന്നെയാണല്ലോ നമ്മൾ കരുതേണ്ടത്. കാരണം യഥാർത്ഥത്തിൽ ഇത് പ്രോസിക്യൂഷൻ അനുകൂലമായ വിധിയാണ്. അദ്ദേഹം കൂടുതലൊന്നും പ്രതികരിക്കുന്നുമില്ല. ഈ വിധി പകർപ്പ് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് അദ്ദേഹം കൂടുതൽ പ്രതികരണത്തിലേക്ക് കടക്കുന്നില്ല എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. തള്ളിയെന്നാണ് തോന്നുന്നത് എന്നൊരു പരാമർശം മാത്രമാണ് അദ്ദേഹം ഈ ഘട്ടത്തിൽ നടത്തിയിട്ടുള്ളത്. വിധി പകർപ്പ് കിട്ടിയ ശേഷം മാത്രമേ കൂടുതൽ പ്രതികരണത്തിലേക്ക് കടക്കുന്നുള്ളൂ എന്നാണ് അദ്ദേഹം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നത്. കോടതിക്ക് അകത്തിരിക്കുമ്പോഴും നമ്മൾ അദ്ദേഹത്തോട് സംസാരിച്ചിരുന്നു. ആ ഘട്ടത്തിലും പ്രതികരണം നൽകുന്നില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഏതായാലും പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഒരു തീരുമാനം അല്ലെങ്കിൽ അനുകൂലമായ ഒരു വിധിയാണ് കോടതിയിൽ നിന്നായി ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഏറ്റവും പ്രധാനപ്പെട്ടതായും നടി ആക്രമണ കേസിൽ ഏറ്റവും പ്രധാന വിധിയായി അല്ലെങ്കിൽ അതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള പ്രധാന വിധിയായി ഇക്കാര്യം മാറുന്നു എന്നുള്ളതാണ്. വിചാരണ നടപടി ഉൾപ്പെടെ നടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റായി മാറാവുന്ന വിധിയാണ് ഇന്ന് കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ ഈ 112 പുതിയ സാക്ഷികളും അപ്പം 300-ൽ വരുന്ന അനുബന്ധ തെളിവുകൾ കൂടി ഈ ഒരു കേസിന്റെ ഭാഗമാകുന്നു, ഈ പ്രധാന കേസിന്റെ ഭാഗമാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഏതായാലും ഈ മാസം 31 ഇതിലെ 8 പ്രതിയായിട്ടുള്ള ദിലീപിനും ശരത്തിനും ഈ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ദിലീപ് നേരത്തെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ വാദിച്ചിട്ടുള്ള പ്രതിവാദങ്ങളൊക്കെ തന്നെ പ്രതിഭാഗത്തിന്റെ വാദങ്ങളൊക്കെ തന്നെ കോടതി തള്ളി എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഈ കേസിൽ പുതിയതായി അല്ലെങ്കിൽ ഈ തുടരന്വേഷണത്തിൽ പുതുതായി ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതായിരുന്നു ദിലീപിന്റെയും ശരത്തിന്റെയും ഒക്കെ വാദം. പക്ഷേ ഈ വാദങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും കോടതി തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. തുടരന്വേഷണ റിപ്പോർട്ട് തള്ളണം, വിചാരണ എത്രയും വേഗം പൂർത്തിയാക്കണം എന്നടക്കമുള്ള കാര്യങ്ങളും പ്രതിഭാഗം ഉന്നയിച്ചിരിക്കുന്ന ആവശ്യങ്ങളൊക്കെയും കോടതി തള്ളി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ വിധിപ്പകർപ്പ് കിട്ടുന്നതോടുകൂടി കൂടുതൽ വ്യക്തത ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മറ്റേതെങ്കിലും തരത്തിലുള്ള കണ്ടെത്തലുകൾ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടോ, പ്രോസിക്യൂട്ടറോടൊന്ന് സംസാരിക്കുക. സുതീഷ്, ഇപ്പോൾ അജയകുമാർ അവിടെ നിൽക്കുന്നത് അഡ്വക്കേറ്റ് അജയകുമാർ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അദ്ദേഹത്തോടൊന്ന് സുതീഷ സംസാരിക്കുക. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന് ലഭ്യമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാം. ഏതായാലും പ്രധാന വാർത്ത ഇതാണ്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപ് ഉൾപ്പെടെ പ്രതിഭാഗത്തിന് വലിയ തിരിച്ചടി ഇപ്പോഴുണ്ടായിരിക്കുന്നു. തുടരന്വേഷണ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ നിരാകരിക്കണമെന്നതായിരുന്നു അദ്ദേഹം നൽകിയ ഹർജിയിലെ ആവശ്യം. പക്ഷേ അത് കോടതി തള്ളിയിരിക്കുകയാണ്. ദിലീപും സുഹൃത്ത് ശരത്തും ഈ ഹർജിയുമായി കോടതിയെ സമീപിച്ചിരുന്നു. റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ തള്ളാനാവില്ല എന്നും അത് നിലനിൽക്കുന്ന ഒരു കേസാണ് എന്നും കോടതി വിലയിരുത്തുന്നു.
ഇരുവരും ഈ മാസം 31 വിചാരണ കോടതിയിൽ ഹാജരാകണമെന്നാണ് ഇപ്പോൾ കോടതി വ്യക്തമാക്കുന്നത്. തുടരന്വേഷണ റിപ്പോർട്ടിന്റെ ഭാഗമായ കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുകയും കുറ്റം ചുമത്തുന്നതടക്കമുള്ള കോടതിയുടെ സാങ്കേതിക വിചാരണ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യാൻ പോവുകയാണ് കോടതിയെന്ന് അറിയിച്ചിട്ടുണ്ട്. ദിലീപിനെതിരെ ചുമത്തിയ ഈ പുതിയ കുറ്റം അത് നിലനിൽക്കുമെന്നാണ് ഇപ്പോൾ കോടതി കണ്ടെത്തിയ അദ്ദേഹത്തിന്റെ പ്രോസിക്യൂട്ടർ വാക്കുകളിലേക്ക്. വിചാരണ നടപടികൾ താമസിയാതെ തന്നെ തുടങ്ങും, എത്രയും പെട്ടെന്ന് തുടങ്ങും. അത് അതല്ലല്ലോ, അവർക്കെതിരെ കുറ്റപത്രം കുറ്റം ചെയ്യാൻ ചാർത്തുവാനുള്ള തെളിവുണ്ട് എന്നുള്ളതാണ് കോടതി. അങ്ങനെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. അതായത് ഇപ്പോൾ അത് അതെല്ലാം വിചാരണയിലേ തീരുമാനിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് ആ വിചാരണ കഴിയുമ്പോൾ അതെല്ലാം തീരുമാനിക്കട്ടെ. പ്രോസിക്യൂട്ടർ ആയിരുന്നു സംസാരിച്ച അഡ്വക്കേറ്റ് രജകുമാറാണ് സംസാരിച്ചത്. ഇപ്പോൾ ശ്രീ സജി നന്ദിയാട്ട ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ സജി നന്ദിയാട്ട, ഈ വിധിയുടെ മുഴുവൻ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല, പക്ഷെ പ്രാഥമികമായി ഇതൊരു വിചാരണ നടക്കേണ്ട കേസാണ്, ഒരു ജുഡീഷ്യൽ സ്ക്രൂട്ടണി, ഒരു ജുഡീഷ്യൽ റിവ്യൂ നടക്കേണ്ട കേസാണെന്ന് കോടതി കരുതുന്നു. അതായത് പ്രാഥമികമായി തന്നെ റിപ്പോർട്ട് നിരാകരിക്കാം എന്ന കോടതി കാണുന്നില്ല. അപ്പോൾ ഇത് ആ നിലയിൽ അതിൽ ഗൗരവമായ നിയമപ്രശ്നമുണ്ടെന്ന് തന്നെയാണല്ലോ കോടതി കണ്ടെത്തുന്നത്. താങ്കൾ എങ്ങനെ പ്രതികരിക്കുന്നു? അല്ല, ഗൗരവമായോ ഗൗരവം ഇല്ലയോ കോടതി കണ്ടെത്തിയിട്ടില്ലല്ലോ. കോടതി പറയുന്നത് എന്താണ്? പ്രഥമ ദൃഷ്ടിയാ ഇപ്പോ കുറ്റം നിലനിൽക്കുന്നതാണ്. അതായത് കോടതി ട്രയൽ വരട്ടെ. നമ്മളിപ്പോ എന്തോ വലിയ സംഭവം, ഈ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്ന് അതിജിയുടെ ഹർജി തള്ളിയായിരുന്നു. നിങ്ങൾ ഒരു ചർച്ചയും വെച്ചില്ല, ഒരു കൗണ്ടർ പോയിന്റും വെച്ചില്ല, ഒന്നും വെച്ചില്ല. നിങ്ങൾ ഇത് പറയുന്നത് എന്താണ്? ഇതിപ്പോ കോടതി പറഞ്ഞു തുടരന്വേഷണത്തിനകത്ത് ചില കാര്യങ്ങളെ കുറിച്ച് അതവിടെ കുറ്റം നിലനിൽക്കുന്നതാണ്, വരട്ടെ, അത് ട്രയൽ നടക്കട്ടെ. ട്രയൽ നടത്തിയിട്ട് അത് അവിടെ ശരിയോ തെറ്റോ എന്ന് അത് അറിയണ്ടേ? അത് ട്രയൽ വേണമെങ്കിൽ നമുക്ക് ട്രയൽ വേണ്ട എന്നായിരുന്നല്ലോ ദിലീപിന്റെ ആവശ്യം. ട്രയൽ വേണമെന്ന് കോടതി പറഞ്ഞല്ലോ. അത് ട്രയൽ വേണത്തില്ലേ? ട്രയൽ ഉണ്ടെങ്കിലല്ലേ ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് അപ്പൊ ട്രയലിന് കാത്തു നിന്നില്ലല്ലോ. ട്രയൽ വേണ്ട എന്ന ആ ഭാഗം കോടതി അംഗീകരിച്ചില്ല. അപ്പോൾ ട്രയൽ വേണം എന്ന് കോടതി കണ്ടെത്തുന്നു, ട്രയൽ വേണ്ടെന്ന ദിലീപിന്റെ ആവശ്യം കോടതി തള്ളുന്നു. ഞാൻ അതാ ചോദിച്ചത്. അതെ, സ്വാഭാവികമായ ഒരു ചാൻസ് എടുക്കില്ലേ? അതായത് ഇതിനാണോ ഒരു കാരണം പോകുന്നതെന്ന് ദിലീപിനും കൂട്ടർക്കും അറിയാം. ഇതൊരു തുടരന്വേഷണം എന്ന് പറഞ്ഞ ആദ്യ അന്വേഷണ തെളിവില്ലാത്തതുകൊണ്ട് രണ്ടാംഷത്തിൽ തങ്ങൾക്ക് എതിരായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള മാൽ പ്രാക്ടീസ് നടക്കുന്നു സംശയമുണ്ട്. അതുകൊണ്ട് അവർ കോടതിയെ സമീപിച്ചു. കോടതിയെ സമീപിച്ച് കോടതി പറഞ്ഞു. അതുകൊണ്ടാണോ കോടതിയെ സമീപിച്ചത്? അതോ ട്രയൽ വേണ്ട, ഈ വിചാരണ റിപ്പോർട്ട്, ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലുകളിൽ വിചാരണ വേണ്ട, അതായിരുന്നില്ലേ അവരുടെ ആവശ്യം? അല്ലാതെ എന്തെങ്കിലും ക്രമക്കേട് നടക്കുന്നുണ്ട് അതുകൊണ്ട് കോടതിയെ പോയതാണോ? അങ്ങനല്ല, ക്രമക്കേട് എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത്. അതായത് ഈ പറഞ്ഞ ഈ തുടരന്വേഷണം എന്ന് പറയുന്നത് ജനുവിനാണെന്ന് എല്ലാവർക്കും അറിയാം. ആ സാഹചര്യത്തിൽ കുറ്റചാർത്തം നിലനിൽക്കുമ്പോ അത് ട്രയൽ വരട്ടെ. ഇപ്പൊ ട്രയൽ വരട്ടെ, അവർ ശരിയായതല്ല എന്ന് എല്ലാവർക്കും അറിയാമെങ്കിൽ പിന്നെ കോടതി എങ്ങനെയാണ് ഇതിൽ വിചാരണ വേണമെന്ന് പറയുന്നത്? അല്ല, ഇതിന് ചില പ്രൊസീജിയേഴ്സ് ഇല്ലേ? പ്രൊസീജിയേഴ്സ് വേണ്ട, പ്രൊസീജിയേഴ്സ് ഇല്ലാതെ കുറ്റമുക്തരാക്കണമെന്നതായിരുന്നല്ലോ അവരുടെ ആവശ്യം. അതെ, അപ്പോൾ പ്രൊസീജിയേഴ്സ് ഉണ്ട്, നിങ്ങൾ അതിലൂടെ കടന്നു പോകണം. ജുഡീഷ്യൽ സ്ക്രൂട്ടറി വേണം, ജുഡീഷ്യൽ റിവ്യൂ വേണം, വിചാരണ വേണം. അപ്പോൾ 31 ഹാജരാവണം, തുടർ നടപടികളിലേക്ക് കടക്കാം. അപ്പോൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലല്ലോ കോടതി. ഞാൻ അതാണ് ചോദിക്കുന്നത്. അപ്പൊ അതിനുള്ള ഫോർമാലിറ്റീസിലൂടെ കടന്നു പോട്ടെ, ആ പ്രൊസീജിയേഴ്സിലൂടെ കടന്നു പോട്ടെ, നല്ല കാര്യം. ആ ശരി, അത് നല്ല കാര്യം. കോടതിയുടെ ആ നിലയിലുള്ള നിരീക്ഷണം നല്ലതാണെന്നാണ് താങ്കൾ പറയുന്നത്. ഞാൻ ഒരിക്കൽ കൂടി സുദീഷയിലേക്ക് പോകുന്നു. സുദീഷ, ഒപ്പം ആരാണുള്ളത്? പ്രതിഭാഗം അഭിഭാഷകരുടെ ഒരു പക്ഷേ പ്രതികരണത്തിലേക്കായിരിക്കും സുദീഷ കടക്കുക എന്ന് തോന്നുന്നു. തുടരാം. വിജയകുമാർ, അതെ, പ്രതിഭാഗത്തിനൊപ്പം ഉണ്ടായിരുന്ന അഭിഭാഷകന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. കോടതി ഇപ്പോൾ എന്താണ് കോടതി പറഞ്ഞിട്ടുള്ളത്? കോടതി പറഞ്ഞിട്ടുള്ളത് അഡീഷണൽ ചാർജ് ഷീറ്റ് കൊടുത്തത് പ്രതിഭാഗത്തിന്റെ അഭിഭാഷകരുടെ വാദം അത് നിലനിൽക്കുന്നതല്ല. ആ സ്റ്റേറ്റ്മെൻറ്റുകളെല്ലാം, മൊഴികളെല്ലാം തെളിവിൽ വന്നാൽ പോലും ശിക്ഷിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഡോക്യുമെൻസ് കൊണ്ട് ഒരു ശിക്ഷ കിട്ടുന്ന ഒരു അത് പ്രൂവ് ചെയ്യാൻ കഴിയുന്ന യാതൊരു സാഹചര്യവും ആ ഡോക്യുമെൻസ് കൊണ്ട് പ്രൂവ് ചെയ്യില്ല. അതുകൊണ്ടാണ് ഡിസ്ചാർജ് ചെയ്യണമെന്നുള്ള പെറ്റീഷൻ അവർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദിലീപ് ആവശ്യപ്പെട്ട ആവശ്യം തള്ളി എന്ന് പറഞ്ഞാൽ പ്രിമാ ഫേസി തള്ളിയിട്ടുണ്ട്, പക്ഷേ ഇനി അതെല്ലാം എവിഡൻസിലാണ് വരുന്നത്. ഒരിക്കലും അല്ലെന്നുള്ള അഭിപ്രായം, അഭിഭാഷകൻ എന്നുള്ളത് ഒരിക്കലും തിരിച്ചടിയല്ല. സ്വാഭാവികമായിട്ടും CRPC പറയുന്ന അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്ന റൈറ്റ്സ് ഇൻവോക്ക് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
വിചാരണ നടപടികൾ, നടിയാക്രമണ കേസുമായി ബന്ധപ്പെട്ടുള്ള വിചാരണ നടപടികൾ വരുമ്പോൾ അതിൽ നിർണായകമാകാവുന്ന ഒരു വിധിയല്ലേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്? അതൊരു തിരിച്ചടി ആ ഘട്ടത്തിൽ മാറില്ലേ വിചാരണ ഘട്ടത്തിൽ? അങ്ങനെ നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാൻ കഴിയില്ലല്ലോ. കാരണം ഒരു പെറ്റീഷൻ കൊടുത്തു, അത് ഡിസ്ചാർജ് ചെയ്യണമെന്നുള്ള പെറ്റീഷൻ കൊടുത്തു, അത് സഫീഷ്യന്റ് ഗ്രൗണ്ട് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഒരു പക്ഷേ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് കോടതി കഴിഞ്ഞിട്ടില്ല, അത്രയേ ഉള്ളൂ. സുദിശ ഒരു കാര്യം കൂടി ചോദിക്കുമോ, മേൽക്കോടതിയെ സമീപിക്കുമോ ഈ ഉത്തരവിനെതിരെ എന്ന് കൂടി ചോദിക്കും? ഒരു അപ്പീൽ സാധ്യത അവർ പരിഗണിക്കുന്നുണ്ടോ എന്നൊന്ന് ചോദിച്ചാൽ നന്നായിരിക്കും. തീർച്ചയായും വിജയകുമാർ, തീർച്ചയായും ഈ ഒരു അപ്പീൽ സാധ്യത അത് പരിഗണിക്കുന്നുണ്ടോ? അത് ഒന്ന് എ8ന്റെയും അതുപോലെ തന്നെ ശരത്തിന്റെയും